ഫ്രണ്ട്സ്, നമ്മുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് പൂമാലക്കടുത്തുള്ള ഞണ്ടിറുക്കിയിലെ ഒരു വെള്ളച്ചാട്ടം കാണാനാണ്. അപ്പോൾ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. മൂളി കാണുന്നതാ. ഇവിടുന്ന് കാണാൻ നല്ല രസമുണ്ടല്ലേ. നമുക്ക് എങ്ങനെയുണ്ടെന്ന് അവിടെ പോയിട്ട് നോക്കാം. അവിടെ പോയി കഴിയുമ്പോൾ ഉള്ള ഒരു ഭംഗി എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാവ്, അടിപൊളി അല്ലേ, സൂപ്പർ സംഭവം. സിമ്പിളാണെങ്കിൽ ആ വരുന്ന വരവ് എൻ്റെ പൊന്നെ ഭയങ്കര പവർഫുള്ളായിട്ടാണ്. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പൂമാലയിൽ നിന്ന് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇവിടെ ഞണ്ടിറുക്കി എന്നാട്ടോ പറയുന്നത്. ഇവിടെ മൊത്തം ഞണ്ടുകളായതുകൊണ്ടാണോ ഞണ്ടിറുക്കി എന്ന് പറയുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇവിടെ ഞണ്ടിറുക്കി എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. വന്നാൽ കണ്ടുപോകാൻ അടിപൊളി കാഴ്ച തന്നെയാണ്. ഇവിടെ വീടിനടുത്തൊക്കെ ആണെങ്കിലും ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വരുന്നത്. കൊള്ളാം, നല്ല കാഴ്ചയൊക്കെ തന്നെയാണ്. അല്ലെങ്കിലും നമ്മൾ പറയാറില്ലേ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന്. അതുപോലെയാണ് ഇവിടുത്തെ കാഴ്ചകളും അടിപൊളിയാണ്. നമ്മുടെ അടുത്തുള്ള സ്ഥലം നമ്മൾ പോകുന്നൊക്കെ ഉള്ള മട്ടിൽ അങ്ങ് വിട്ട് കളയും. പക്ഷെ എന്നാലും ഇവിടെ വന്നു കഴിയുമ്പോൾ നല്ല കാഴ്ച കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടെ മഴയൊക്കെ പെയ്ത് വെള്ളമായി കഴിഞ്ഞ് കുറച്ചും കൂടെ വെള്ളമായി കഴിഞ്ഞ് വരുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല രസമായിരിക്കും കാണാൻ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ബൈ.